വിവിപിയുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ സമയം 4 മണി കഴിഞ്ഞ് 10 മിനിറ്റ്. ഇവിടെ കുറേ നാളത്തെ ഇടവേളയ്ക്ക് ശേഷം ഇതാ ഒരു വീഡിയോ ഇവിടെ സ്റ്റാർട്ട് ചെയ്യുകയാണ്. 2-3 ദിവസം എല്ലാവർക്കും പനിയൊക്കെ ആയിരുന്നു, ഹോസ്പിറ്റലിലൊക്കെ ഒന്ന് വിസിറ്റ് ചെയ്ത് എല്ലാവരും പോന്നു. ഇന്ന് നമ്മൾ പോകാൻ പോണ ഒരു യാത്രയാണ്, പുതിയ വണ്ടിയിൽ പുതിയൊരു സ്ഥലത്തേക്കുള്ള യാത്രയാണ്. എവിടാ പോകുന്നത്? യാമ്പൂലേക്കാണ്. അപ്പോൾ നമുക്ക് യാമ്പൂലേക്ക് പോവാം. യാമ്പൂലെ വിശേഷങ്ങളുമായിട്ടുള്ള പുതിയ വീഡിയോ ദാ ഇവിടെ തുടങ്ങുന്നു. നമുക്ക് 13 മണിക്കൂറുണ്ട് നമ്മുടെ യാത്രയ്ക്ക്, 13.5 മണിക്കൂറോളം വരും അപ്രോക്സ് വരും. ഇനി ഇടയ്ക്ക് ഇറങ്ങുമ്പോൾ അത്രയും സമയം നമുക്ക്. ഇപ്പൊ നമുക്കിവിടെ സ്പീഡ് 140 കേട്ടോ, റിയാദ് റോഡാണ്, 140. രാവിലെ തിരക്കൊന്നുമില്ല, നേരമൊന്നും വിളിച്ചിട്ടില്ല. ഇപ്പോൾ സമയം 5:20. വേ ടു റിയാദ്, റിയാദിൽ നിന്ന് പിന്നെ യാമ്പൂർ റൂട്ട് വഴി നേരെ യാമ്പൂരിലേക്ക്. അപ്പോൾ പകലാകുമ്പോൾ നമുക്ക് യാത്രകളെ കാണാം. ഓക്കെ, യാത്രകളെ പുറത്തുള്ള വിശേഷങ്ങളെ കാണാം. ഒന്നും കാണാൻ പറ്റില്ല, ഇരുട്ടാണ്. യാത്ര ഏകദേശം ഈ 12:40 കാണിക്കുന്നു. ഇപ്പോൾ റിയാദിലേക്കുള്ള വഴിയാണ്. സമയം 6:10, അതായത് 5:50. നേരം പലർന്നല്ലേ വിശാ ഏതോക്ക് കാറും അല്ലേ. പക്ഷെ ഇന്ന് കോടയില്ല കേട്ടോ, അതാണ് ഒരു വലിയൊരു ഭാഗ്യം. സാധാരണ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ വന്നപ്പോൾ കോടയായിരുന്നു രാവിലെ ഈ റിയാദ് റൂട്ടിൽ, പക്ഷെ ഇന്ന് കോടയില്ല. അപ്പോൾ എന്തായാലും വളരെ നമുക്ക് സ്പീഡിൽ തന്നെ പോകാൻ പറ്റുമെന്ന് തോന്നുന്നു. പുതിയ വണ്ടിയായിട്ടുള്ളൊരു ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ക്രൂസ് ഇട്ടങ്ങ് പോവാം, നമുക്ക് വലിയ ആയാസമൊന്നുമില്ല. വളരെ പെട്ടെന്ന് തന്നെ വളരെ സുഖമായിട്ട് തന്നെ യാത്ര ചെയ്ത് പോവാം. ഇതുണ്ട്, ഇവിടെയൊക്കെ ബോർഡ് വെച്ചേക്കുന്നതാണ് 15 കിലോമീറ്റർ എന്നുള്ള സ്പീഡാണ്. ഇതൊക്കെ എന്താ വെച്ചാൽ കോട വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇവിടെയൊക്കെ വളരെ പതുക്കെ പറ്റും. ഈ ഏരിയ ഒക്കെ ഫുള്ള് കോട വരേണ്ട ഏരിയയാണ്.
ജസ്റ്റ് ഒന്ന് വാഷ്റൂം യൂസ് ചെയ്യാനായിട്ട് പോയി. അപ്പോൾ സൂര്യൻ ഉദിച്ചു വരുന്നുണ്ട് പുറയിൽ, കണ്ടില്ലേ? അപ്പോൾ നോക്കിയാൽ എന്ത് ഭംഗിയാണ് അത് കാണാൻ. സൂര്യൻ ഉദിച്ചു വരികയാണ്. അങ്ങനെ നമ്മളിനി റിയാദാകാൻ ഏകദേശം 110 കിലോമീറ്റർ ഉണ്ട്. നമ്മളിപ്പോൾ ഇവിടെ പമ്പിൽ വന്നിരിക്കുക. സാസ്കറുടെ ഒരു പമ്പ് ഉണ്ടായിരുന്നു, ഇവിടെ വന്ന് പെട്രോൾ അടിക്കാം. ഇപ്പോൾ നമ്മുടെ ഇതിൽ പെട്രോൾ അടിക്കുന്നത് 95 ആണ് കേട്ടോ. നേരത്തെ ക്യാമറയിൽ 91 ആയിരുന്നു, ഇപ്പോൾ നമ്മളിത് 95 ആക്കി പുതിയ വണ്ടിയിൽ. അപ്പം ഇവിടുന്ന് ഫില്ല് ചെയ്തുകൊണ്ട് പോകാം. കാര്യം പെട്രോൾ കാണിക്കുന്ന കുറവായിരുന്നു. ഏകദേശം എത്ര ഉണ്ട്? ഹാഫ് ടാങ്ക് കഴിഞ്ഞായിരുന്നു. 150 കിലോമീറ്റർ ഓടുന്നതാണ് കാണിക്കുന്നത്. അപ്പോൾ ഇവിടുന്ന് അങ്ങ് ഫില്ല് ചെയ്തേക്കാം. ഇത് നമുക്ക് നേരെ ഇനി റിയാദ് ചെന്നിട്ടേ നിൽക്കത്തുള്ളൂ കേട്ടോ. വാഷ്റൂമിലൊക്കെ പോകണമെങ്കിൽ പോവാം കേട്ടോ. വിശാഖ മാറൂ. അശ്വതി കുറച്ചുകൂടി വാഷ്റൂം ഉണ്ട്. അപ്പോൾ എല്ലാവരും വളരെ ഹാപ്പി ആയിട്ടിരിക്കാൻ എല്ലാവരും എന്താ എണ്ണീറ്റു ചെറിയൊരു മയക്കം കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ഏകദേശം റിയാദിൻ്റെ അടുത്ത് എത്താറായി. റിയാദിൻ്റെ ചെക്ക് പോസ്റ്റ് കഴിഞ്ഞു. ഇവിടെല്ലാം റിയാദ് മേഖലയിൽ പെട്ടതാണ്. റിയാദിൻ്റെ വളർച്ചയുടെ ഭാഗമായിട്ട് റെസിഡൻഷ്യൽ ഏരിയ എല്ലാം നേരെ മുന്നോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. അതാണ് ഇപ്പോൾ ഇവിടെ കാണുന്ന ഒരു പോർട്ടബിൾ കാണില്ലേ, സ്റ്റോറേജ് ടാങ്ക്, വാട്ടർ ടാങ്കിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെയൊക്കെ റെസിഡൻഷ്യൽ വരാൻ പോകുകയാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ഇതൊക്കെ വരുന്നത്. നേരത്തെ ഇവിടെല്ലാം വളരെ വിജനമായിരുന്നു, മരുഭൂമി പോലായിരുന്നു, പ്രൊജക്റ്റ് ഒന്നും ഇല്ലായിരുന്നു. ഇപ്പോൾ ഇതാ നിറയെ വീടുകളും കാര്യങ്ങളൊക്കെ ഓരോന്നിരോന്ന് തുടങ്ങി, കൺസ്ട്രക്ഷനൊക്കെ തുടങ്ങി, ഇവിടെ പമ്പുകളൊക്കെ ആക്റ്റീവായി. അങ്ങനെ ഓരോരോ ഏരിയ ഡെവലപ്പായി വരികയാണ്. കാരണം നിറയെ സ്ഥലങ്ങൾ കിടക്കുകയല്ലേ സൗദിയിൽ, ഇന്ന് വിശാലമായി പരന്ന് കിടക്കുകയാണ്. ആവശ്യം പോലെ ബിൽഡിംഗ് പണിയാനും പറ്റിയ എല്ലാ സ്ഥലങ്ങളെല്ലാം കിടക്കുകയാണ്. ഇനിയുള്ള കാര്യം വെച്ചാൽ ഇവിടുന്ന് 120 ആണ്. എൻ്റെ ക്യാമറയൊക്കെ തിരിച്ചു വെച്ചേക്കുക, പുറകെ തിരിഞ്ഞിട്ട് അവനടിക്കും 120. അതുകൊണ്ട് വളരെ നോക്കിപ്പോകണം. റിയാദിൽ കൂടുതൽ ക്യാമറയുള്ള മേഖലയാണ്. കഴിക്കാൻ നമുക്കൊരു ഹോട്ടലിൽ കയറാം. ഇവിടെ എല്ലാം നേരെ പുതിയ കൺസ്ട്രക്ഷൻ നടക്കാൻ പോകുന്നുണ്ട്. ലൈറ്റൊക്കെ വന്നാണ്, എല്ലാവരുടെയും ബോർഡുകളൊക്കെ വന്നാണ്. ടൗൺഷിപ്പ് ഉണ്ടാകാം. കാര്യം റിയാദിൽ നിന്നൊക്കെ ഇങ്ങോട്ട് പുറത്തേക്ക് വരും ആൾക്കാർ. അങ്ങനെ റിയാദ് നമ്മൾ എത്തിയിരിക്കുകയാണ്. റിയാദ് കഴിഞ്ഞുള്ള ഒരു പമ്പിൽ നമ്മൾ കയറി. ഇവിടെ ഒരു കിളിവാതൊക്കെ ഉണ്ട് കേട്ടോ. ഇപ്പം ഇങ്ങനെ ചായ ഇങ്ങനെ ഇട്ട് വെക്കുന്നു. ചായയൊക്കെ റെഡിയായിട്ടുണ്ട്. അങ്ങനെ ഇന്ന് രാവിലത്തെ ഭക്ഷണം നമ്മൾ ഇതാക്കി, അതായത് റൊട്ടി പോലെ ചെയ്തിട്ട് അതിൽ നമ്മുടെ ഫലാഫിൽ എഗ്ഗും കൂടെ വെച്ചുള്ള സാൻഡ്വിച്ചാണ് ഇന്ന് രാവിലത്തെ ഫുഡ്. ആ റിയാലാണ് ഒരെണ്ണത്തിന്. അതുകൂടാതെ ചായയും കൂടെ റെഡിയാക്കുന്നുണ്ട്. ചായ ലിപ്റ്റൻ ചായയാണ്. അങ്ങനെ ഇന്നത്തെ നമ്മുടെ ഫുഡ് ഇതായിരുന്നു ഫലാഫിൽ. ഫലാഫിൽ സാൻഡ്വിച്ചാണ്, ഫലാഫിൽ ഇതൊക്കെ വെച്ചുള്ള സാൻഡ്വിച്ചാണ്. അതാണിത് കിട്ടിയത്. എന്തായാലും കുഴപ്പമില്ല. എങ്ങനെ ഉണ്ട് പറപ്പുളോ? അതല്ലേ, നല്ല ഫ്രഷ് ആയിട്ടുള്ള ഫലാഫിൽ സാൻഡ്വിച്ച്. അശ്വതി ഓക്കെ അല്ലേ? പിന്നെയും പോണോന്നാണ്.
നല്ല പൊടിക്കാറ്റാണ് കേട്ടോ, പൊടിക്കാറ്റ്. അങ്ങനെ നമ്മൾ മദീന റോഡിലൂടെ നേരെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഇടയ്ക്ക് ഒന്ന് വാഷ്റൂമിൽ പോകണമായിരുന്നു, വാഷ്റൂമിൽ ഒന്ന് സ്റ്റോപ്പ് ചെയ്തു. റോഡ് വളരെ വിജനമാണ്, 140 ആണ് സ്പീഡ്. ഇനിയിപ്പോൾ ഏകദേശം 8 മണിക്കൊരു 20 മിനിറ്റ് ആണ് കാണിക്കുന്നത് നമുക്ക് എത്താനായിട്ട്. ഇപ്പോൾ ഏകദേശം ഒരു ഇങ്ങനെ നേരെ പോവുകയാണെങ്കിൽ 7:30 ആ ടൈമിൽ അവിടെ എത്തിച്ചേരുമായിരിക്കും, നോക്കാം. പക്ഷെ ഇടയ്ക്ക് ഫുഡ് കഴിക്കാനൊക്കെ നിർത്തണ്ടേ. അപ്പം മിക്കവാറും 8:00 ആവും. അപ്പോൾ അതായത് വലിയ തിരക്കൊന്നുമില്ല, റോഡ് വളരെ ശാന്തമാണ്. നമുക്കിപ്പോൾ ജസ്റ്റ് ഞാൻ ഇറങ്ങുന്നില്ല, നേരെ ഡ്രൈവ് ചെയ്യുവാണ്, ഒറ്റ ഡ്രൈവിങ്ങിൽ നേരെ അങ്ങ് പോവാണ്. മദീന റോഡിലൂടെ മുന്നോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. മനോഹരമായ കാഴ്ചയാണ് രണ്ട് സൈഡിലും കാണുന്നത്. ഇതാ കല്ലുകൾ വെട്ടി വെച്ചിരിക്കുന്ന പോലെ കല്ലുമലകളാണ് ഇവിടെ കേട്ടോ. കുറച്ചുകൂടെ ഹാർഡായിട്ടുള്ള സാൻഡാണ്. നമുക്ക് ഇതുവരെയും ദമാമിലും റിയാദിലും ഒക്കെ കണ്ടുവന്ന സാൻഡ് വളരെ ലൂസായിരുന്നു. നമ്മൾ റെഡ് സാൻഡ് കണ്ടു, വൈറ്റ് സാൻഡ് കണ്ടു. അപ്പോൾ ഇപ്പോൾ ഇതുകൊണ്ട് കല്ലിൻ്റെയൊക്കെ ആ രൂപഘടനയൊന്ന് മാറി, മണ്ണിൻ്റെ കുറച്ചുകൂടെ ഹാർഡായി. ഇതാ മലകൾ വെട്ടിയുണ്ടാക്കി ഇടയ്ക്കൂടെയുള്ള റോഡ് പോലുണ്ട്. കുറച്ചുകൂടെ മലകളുടെ കട്ടി കൂടിയിട്ടുണ്ട്, ഹാർഡായിട്ടുള്ള മലകളാണെന്ന് തോന്നുന്നു. അങ്ങനെ നമ്മുടെ മുന്നോട്ടുള്ള യാത്ര ഇനി നമുക്ക് തന്നെ 8 മണിക്കൂറാണ് കാണിക്കുന്നത്. 8 മണിക്കൂറാണ് നമ്മുടെ മാപ്പിൽ കാണിക്കുന്നത്. മുന്നോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും 140 ആയതുകൊണ്ട് കുഴപ്പമില്ല. ക്രൂസിലിട്ട് നേരെ 140 നേരെ പോവാണ്. അപ്പോൾ അടുത്തൊരു പമ്പ് വരുന്നുണ്ട് കേട്ടോ, സാമ പമ്പ്, റെസ്റ്റ് ഏരിയ, മാക്സിമോൾസ് ഒക്കെ വരുന്നുണ്ട് 10 കിലോമീറ്റർ കഴിഞ്ഞാൽ. അവിടെ നമുക്ക് പെട്രോൾ അടിക്കണം, കാര്യം ഇനിയിപ്പോൾ പെട്രോൾ എപ്പോൾ എവിടെ കിട്ടുമെന്ന് അറിയില്ല. കുറേ അറിയാതെ കഴിഞ്ഞതിന് ശേഷം ഒരൊറ്റ പമ്പാണ് നമുക്ക് ഫേസ് ചെയ്യേണ്ടി വന്നത്. ആ പമ്പ് നമ്മൾ കയറിയില്ല, പക്ഷെ നമുക്കൊരു ഹാഫ് ടാങ്ക് ഉണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ഒരു 10 കിലോമീറ്റർ കഴിഞ്ഞ് ഒരു പമ്പും കൂടെ ഉണ്ട്. അവിടെ കയറി നമുക്കൊന്ന് വീണ്ടും ഫ്യൂവല് ഫില്ല് ചെയ്യാം. ഇതാ ഇവിടെ എല്ലാം നമുക്ക് അങ്ങനെയുള്ള ഇതാണ് കാണുന്നത് കേട്ടോ. എനിക്ക് തോന്നുന്നു ഇത് മലകൾ വെട്ടി ഉണ്ടാക്കിയേക്കാൻ തോന്നി ഈ റോഡ് കേട്ടോ, സ്ട്രെയിറ്റ് ആകാനായിട്ട്. നല്ല ഹാർഡായിട്ടുള്ള മലകളാണ്. അങ്ങനെ നമ്മളൊരു പമ്പിലെത്തിച്ചേർന്നേക്കാണ്. ഇപ്പോൾ കുറേ നേരെ യാത്ര ചെയ്തിട്ടാണ് ഈ പമ്പ് കിട്ടിയത്. ബാത്റൂം ഉണ്ട് കേട്ടോ ഇവിടെ. പമ്പ് വൈശാഖേ, സമയത്ത് വേണ്ട, 2:10 കഴിക്കണ്ടല്ലോ. ഈ പമ്പിൽ എന്തെങ്കിലും കാണുമോ നോക്കാം. എന്താ കണ്ടിട്ട് ഇവിടെ നോർമൽ പമ്പാന്ന് തോന്നി, അടുത്ത പമ്പ് ഉടനെ കാണുന്നില്ല. എന്തായാലും ഇവിടുന്ന് കഴിക്കാം. എന്താ അപ്പൊ കേറ്, എന്താ എല്ലാരും പെട്ടവരും കേടാ പോയി.
നമ്മൾ മദീനയെ കഴിഞ്ഞ് യാംബൂലെ കടക്കാറ് ഏകദേശം 149 കിലോമീറ്റർ, അതായത് 1 മണിക്കൂർ 46 മിനിറ്റോട് നമ്മുടെ ലക്ഷ്യ സ്ഥാനം നേരെ ഞങ്ങൾ ഇപ്പോൾ യാംബൂലെ ലക്ഷ്യമാക്കി പോവുകയാണ്. ഉച്ചയ്ക്ക് ഊണൊന്നും കഴിക്കില്ല, ഊണൊന്നും കഴിക്കാൻ ഞങ്ങൾ കഴിച്ചത് ഒരു 3:30 ആയപ്പോൾ ഒരു ഷവർമ കഴിച്ചു, അത്രയുള്ളൂ. ഷവർമ ഒരു കട്ടൻ കുടിച്ചു, ബാക്കി നമുക്ക് യാംബൂ ചെന്നിട്ട് കഴിക്കാമെന്ന് വിചാരിച്ചു. കാര്യം മദീന വഴിയാണല്ലോ വന്നത്, അപ്പോൾ മദീനയ്ക്ക് അകത്തോട്ട് കയറാൻ പറ്റില്ല. അപ്പോൾ ഹൈവേയിലുള്ള ഒരു റെസ്റ്റോറൻറ്റിൽ നിന്ന് ജസ്റ്റ് കഴിച്ച് ഞങ്ങൾ വീണ്ടും യാത്ര. അധികം ഒന്നും റെസ്റ്റ് എടുത്തില്ല, ഏകദേശം ഒരു 20 മിനിറ്റ്സ് 10 മിനിറ്റ്സ് അങ്ങനെയുള്ള ഒരു 4 പമ്പിൽ മാത്രമേ നമ്മൾ കയറിയിട്ടുള്ളൂ. 3 പമ്പിൽ നമ്മൾ ഫ്യൂവലും ചെയ്തു, ഇനി ഹാഫ് ടാങ്ക് ഉണ്ട്. ഇനിയിപ്പം യാംബൂ ചെന്നിട്ട് ചെയ്താൽ മതിയായിരിക്കും. അപ്പോൾ ഫുൾ ഇപ്പോഴും ആണ് കാണുന്നത്, നമ്മൾ ആ ലക്ഷ്യ സ്ഥാനത്തേക്ക് എത്തുന്നേ ഉള്ളൂ. ഏകദേശം ഇപ്പം 147 കിലോമീറ്റർ, 1 മണിക്കൂർ 46 മിനിറ്റ്. ഇപ്പോൾ സമയം ഇവിടെ 5:35 ആയി. അപ്പോൾ ഏകദേശം 7:25 ചെല്ലുമെന്നാണ് മാപ്പ് കാണിക്കുന്നത്. നമുക്ക് നോക്കാം. നമ്മൾ യാംബൂ എത്തിച്ചേർന്നു കേട്ടോ. ഇപ്പൊ സമയം ഏകദേശം 6:30 ആയി. യാംബൂ എത്തിച്ചേർന്നു, യാംബൂ ചെക്ക് പോസ്റ്റ് കഴിഞ്ഞു, ഇനി യാംബൂ ടൗണിലേക്ക് കയറാൻ പോവാണ്. ഏകദേശം 46 കിലോമീറ്റർ കഴിഞ്ഞാൽ നമ്മുടെ താമസിക്കുന്ന റൂമെത്തും, ഹോട്ടലെത്തും. അപ്പൊ അവിടെ ഇന്ന് നമുക്ക് ഇനി ഫ്രഷ് ആയി, ഇന്ന് നമുക്ക് ഫുള്ള് ഇന്ന് റെസ്റ്റ് എടുക്കാം കേട്ടോ. വേറെ എങ്ങും പോകണ്ട, കാര്യം ഫുള്ള് ട്രാവലിംഗ് ആയിരുന്നു അല്ലേ. ശരി, നമുക്ക് ഫുള്ള് റെസ്റ്റ് എടുക്കാം, നാളെ വേണം നമുക്ക് ഇവിടെ ഒക്കെ ഒന്ന് കറിയും കാണാം. നാളെ എനിക്കൊരു മീറ്റിംഗ് ഉണ്ട്, അത് കഴിഞ്ഞ് വന്നിട്ട് നമുക്ക് പോവാം. എന്താ ഇരുട്ടായതുകൊണ്ട് അധികമൊന്നും എടുക്കാൻ പറ്റുന്നില്ല, ജസ്റ്റ് യാംബൂലേക്ക് എൻട്രി ചെയ്തേക്കുന്ന ആ റോഡ് മാത്രം ഒന്ന് എടുത്തു. അതിൻ്റെ ഓപ്പോസിറ്റ് നല്ല റഷ് ആട്ടോ വണ്ടികൾ കിടക്കുന്നത്, തിരിച്ചു പോകുന്ന വണ്ടികളാണ്, അത് ഈ ലോറികളാണ്. അങ്ങനെ നമ്മൾ യാംബൂലെത്തിയിരിക്കുകയാണ്. യാംബൂൽ ഇതാ റിറ്റാച്ച് അൽ സാഹി എന്ന് പറയുന്ന ഹോട്ടലാണ്. നമുക്കിവിടെ നല്ലൊരു ഫുഡിനെ കിട്ടി, പുള്ളി നമുക്ക് കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്ത് തന്നു. അങ്ങനെ വണ്ടി ഇവിടെ പാർക്ക് ചെയ്തു, ഇനി നമ്മൾ നേരെ ഹോട്ടലിലേക്ക് കയറുകയാണ്. അങ്ങനെ ഇന്നത്തെ വീഡിയോ ഇവിടെ നമ്മൾ അവസാനിപ്പിക്കുകയാണ്. ഇനിയും അടുത്ത വീഡിയോ ആയിട്ട് നാളെ നമുക്ക് എത്താം. ഞാൻ പോലെ കുറച്ച് വിശേഷങ്ങളുമായിട്ട്